ഹലോ ഫ്രണ്ട്സ്, ഇത് BS3 407 വരുന്ന ഷൈനർ അതുപോലെ ഹോസ് ഈ രണ്ട് സംഭവം ബ്ലോക്കായ കാരണം ഇതിൻ്റെ സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. വൈകുന്നേരം വണ്ടി ഓഫ് ചെയ്ത് പിന്നെ രാവിലെ വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ കിക്കർ അടിച്ചിട്ട് വേണം സ്റ്റാർട്ടാകാൻ. അപ്പോൾ അങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നു. ഹോസ് എയർ വലിക്കുന്ന പ്രശ്നം, ചെറിയ ചേസിൽ തട്ടിയിട്ടുള്ള ഡാമേജ്, അങ്ങനെ ഈ രണ്ട് സംഭവം നമ്മൾ ക്ലിയർ ചെയ്തപ്പം കിക്കർ ലോഡ് ചെയ്യാതെ തന്നെ രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്നൊരു അവസ്ഥയിലേക്ക് വന്നു. ഇപ്പോൾ നല്ല വർക്കിംഗ് കാര്യങ്ങളൊക്കെയാണ്. ഇത് വഴിയിലൊക്കെ റണ്ണിങ്ങിലൊക്കെ നോർമലായിട്ട് പല വണ്ടികൾക്കും ഇങ്ങനെ കംപ്ലൈൻറ്റ് വരാറുള്ളതാണ്. അപ്പോൾ ഈ ഒരു രണ്ട് സംഭവം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, വഴിയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഈ രണ്ട് സംഭവം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാൻ പറ്റും.